മാരീചനം എന്തരാഗമനമിദ്വകനായി തന്നെയൊരു ചിന്തയുണ്ടെന്ന പോലെ തോന്നുന്നു. ഭാവത്തിങ്കൽ ചൊല്ലുക രഹസ്യമെങ്കിലെങ്കിലോ ഞാനും തവ നല്ലതോ വരുത്തുവാനുള്ളോരിൽ മുമ്പനല്ലോ. ന്യായമായി നിൻ കന്മഷമായിരിക്കുന്ന കാര്യം മായാമെന്നിയെ ചൊൽവാൻ മടിയില്ലെനിക്കേതും. മാരീചവാക്യം കേട്ടു രാവണൻ ചൊന്നാൽ ആരുമില്ലെനിക്കു നിന്നെപ്പോലെ മുട്ടുന്ന നേരം. സാകേതാധിപനായ രാജാവു ദശരഥൻ ലോകൈകാധിപനുടെ പുത്രന്മാരായുണ്ടുപോൽ. രാമലക്ഷ്മണന്മാരെന്നിരുവരോ മധുകാലം കോമളാഗാത്രിയായോരംഗനാരത്നത്തോടും ദണ്ഡകാരണ്യേ വന്നു വാടുന്നതവർ ബലാൽ. എന്നുടേ ഭഗനിതൻ നാസികാകുജാങ്ങളെ കർണവും ഛേദിച്ചതോ കേട്ടുടൻ ഗരാദികൾ. ചെന്നിതോ 14,000 അന്നേ അമവരെയും നിന്നു നാനേകരായിട്ട് എതിർത്തോരണത്തിങ്കൽ. കൊന്നിതോ 3.25 നാഴിക കൊണ്ടു രാമൻ. തൽപ്രാണേശ്വരിയായ ജാനകി തന്നെ ഞാനും ഇപ്പോഴേ കൊണ്ടിങ്ങു പോന്നിടുവാനതിനു നീ ഹേമവർണ്ണം പൂണ്ടോരു മാനായി ചെന്നടവിയിൽ. കാമിനിയായ സീത തന്നെ മോഹിപ്പിച്ചിടേണം. രാമലക്ഷ്മണന്മാരെ അകറ്റി ദൂരത്താക്കൂ. വാമഗാത്രിയപ്യായപ്പോൾ കൊണ്ടു ഞാൻ പോന്നിടുവൻ. നിയമമാ സഹായമായിരിക്കൽ മനോരഥം മാമകം സാധിച്ചിടുമില്ല സംശയമേതും. പത്നികന്ധരവാക്യം കേട്ടു മാരീചനുള്ളിൽ ചിന്തിച്ചു ഭയത്തോടും ഈ വണ്ണാമുര ചെയ്താൽ ആരുപദേശിച്ചിതു. മൂലനാശനമായ കാര്യം നിന്നോടവൻ നിന്നുടെ ശത്രുവല്ലോ. നിന്നുടെ നാശം വരുത്തിയിടുവാൻ അവസരം തന്നെ പാർത്തിരിപ്പോരു ശത്രുവാകുന്നതവൻ. നല്ലതോ നിനക്കു ഞാൻ ചൊല്ലുവാൻ കേൾക്കുന്നാകിൽ നല്ലേതും നിനക്ക് ഈ തൊഴിലറിക നീ. രാമചന്ദ്രനിലുള്ള ഭീതി കൊണ്ടകതാരിൽ മാമകേ രാജരത്നരമണീരഥാദികൾ കേൾക്കുമ്പോൾ അതിഭീതിനായുള്ളോരു ഞാനോ നിത്യം. രാക്ഷസവംശം പരിപാലിച്ചു കൊൽഗനീയും ശ്രീനാരായണൻ പരമാത്മാവു തന്നെ രാമൻ. ജ്ഞാനത്തിൻ പരമാർത്ഥമറിഞ്ഞേൻ കേൾക്കനീയും. നാരദാദികൾ മുനി ശ്രേഷ്ഠന്മാർ പറഞ്ഞു പണ്ടോരോരോ വൃത്താന്തങ്ങൾ കേട്ടൻ പൗലസ്ത്യപ്രഭോ. പത്മസംഭവൻ മുന്നം പ്രാർത്ഥിച്ച കാലം നാഥൻ പത്മലോചനരുൾ ചെയ്തിതോ വാത്സല്യത്താൽ എന്തു ഞാൻ വേണ്ടുന്നതു ചൊല്ലുകന്നതു കേട്ടു ചിന്തിച്ചോ ദാതാവുമർത്തിച്ചോ ദയാനിധേ. നിന്തിരൂപടി തന്നെ മാനുഷവേഷം പൂണ്ടു ഭക്തികന്ധരൻ തന്നെ കൊല്ലേണം മടിയാതെ. അങ്ങനെ തന്നെ ഇന്നു സമയം ചെയ്തു നാഥൻ മംഗലം വരുത്തുവാൻ. താപസർക്കെല്ലാം മാനുഷനല്ല രാമൻ സാക്ഷാൽ ശ്രീനാരായണൻ താനെന്നു ധരിച്ചു സേവിച്ചു കൊള്ളുക ഭക്ത്യാം. പോയാലും പുരം പോക്കു സുഖിച്ചു വസിക്ക നീ മായാ മാനുഷൻ തന്നെ സേവിച്ചു കൊള്ളുക നിത്യം. എത്രയും പരമകാരുണികൻ ജഗന്നാഥൻ ഭക്തവത്സനൻ ഭജനീയനീശ്വരൻ നാഥൻ. നാരീജൻ പറഞ്ഞതു കേട്ടു രാവണൻ ചൊന്നാൽ നേരത്രേ പറഞ്ഞതു നിർമ്മലനല്ലോ ഭവാൻ. ശ്രീനാരായണ സ്വാമി പരമൻ പരമാത്മാ താനരവിന്ദോദ്ഭവൻ തന്നോട് സത്യം ചെയ്തു മർത്യനായി പിറന്നത് എന്നെ കൊല്ലുവാൻ ഭാവിച്ചതും സത്യസങ്കൽപ്പനായ ഭഗവാൻ താനെങ്കിലോ പിന്നെ യൗവണ്ണമല്ലാതാക്കുവാനാളാരടോ. നന്നോ നിന്നജ്ഞാനം ഞാനിങ്ങനെയോർത്തിയിലൊട്ടും. ഒന്നുകൊണ്ടും ഞാൻ അടങ്ങിയിടുകയില്ല നൂനം. ചൊന്നുമൈതിലി തന്നെ കൊണ്ടുപോരിക വേണം. ഉത്തിട്ട മഹാഭാഗ പൊന്മാനായി ചമഞ്ഞു ചെന്നെത്രയോ മകറ്റുക രാമലക്ഷ്മണന്മാരെ. അന്നേരം തേരിലേറ്റിക്കൊണ്ടിങ്ങു പോന്നിടുവൻ. പിന്നെ നീ യഥാസുഖം വാഴുക മുന്നെപ്പോലെ.
ഒന്നിനീ മറുത്തു നീയുര ചെയ്തുന്നതാകിയിൽ എന്നുടെ വാൾക്കൂണാക്കിയിടുന്നതുണ്ടെന്നു നിന്നെ എന്നതോ കേട്ടു വിചാരിച്ചിതു മാരീജനം നന്നല്ല ദുഷ്ടായുധമേറ്റു നിത്യാണം വന്നാൽ തന്നുടൽ നരകത്തിൽ വീണുടൻ കിടക്കണം പുണ്യസഞ്ചയം കൊണ്ടു മർത്യനായി വരുമല്ലോ രാമസായകമേറ്റു മരിച്ചാലെന്നു ചിന്തിച്ചാമോദം പൂണ്ടു പുറപ്പെട്ടോലുമെന്നു ചൊന്നാൻ രാക്ഷസ രാജാ ഭവാൻ ആജ്ഞാപിച്ചാലുമെങ്കിൽ സാക്ഷാത് ശ്രീരാമൻ പരിപാലിച്ചു കൊള്ളുക പോറ്റ് എന്നരുൾ ചെയ്തു വിചിത്രാകൃതി കലർന്നോരു പൊന്നിറമായുള്ളോരു മൃഗവേഷവും പൂണ്ടാൻ പത്നികന്ധരൻ തേരിലമ്മാരു കരേറിനാൻ ചെന്താർ ബാണങ്ങളും തേരിലേറിനാനതൂ നേരം ചെന്താർ മാനിനിയായ ജാനകി തന്നെയുള്ളിൽ ചിന്തിച്ചു ദശാസ്യനു മന്ദനായി ചമഞ്ഞിതു മാരീജൻ മനോഹരമായൊരു പൊന്മാനായി ചാരുപുള്ളികൾ വെള്ളികൊണ്ടു നേത്രങ്ങൾ രണ്ടും നീലക്കൽ കൊണ്ടു ചേർത്തു മുഗ്ധഭാവത്തോടോരോ ലീലകൾ കാട്ടി കാട്ടിൽ പൂക്കം പിന്നെ വേഗേന പുറപ്പെട്ടു തുള്ളിച്ചാടിയുമെന്നും രാഘവാവേന ദൂരെ പോയി നിന്നു കടാക്ഷിച്ചും രാഘവാശ്രമസ്ഥലോപാന്തേ സഞ്ചരിക്കുമ്പോൾ രാഗേന്ദുമുഖി സീത കണ്ടു വിസ്മയം പൂണ്ടാൻ രാവണ വിചേഷ്ടിതമറിഞ്ഞു രഘുനാഥൻ ദേവിയോടരുൾ ചെയ്തേനാകേന്തേ കാന്തേ കേൾക്ക നീ രക്ഷോനായകൻ നിന്നെ കൊണ്ടുപോവാനിപ്പോൾ പോവാതിനിപ്പോൾ വിഷ്ണുരൂപേണ വരുമന്തികെ ജനകജേ നീയൊരു കാര്യം വേണമതിന്നു മടിയാതെ മായാസീതേ പർണശാലയിൽ നിർത്തിയിടേണം വഗ്നിമണ്ഡലത്തിങ്കൽ മറഞ്ഞു വസിക്ക നീ ധന്യേ രാവണവധം കഴിഞ്ഞുകൂടുവോളം ആശ്രയാശങ്കലോരാണ്ടിരുന്നീടേണം ജഗദാശ്രയാഭൂതേ സീതേ ധർമ്മരക്ഷാർത്ഥം പ്രിയേ രാമചന്ദ്രോക്തി കേട്ടു ജാനകീ ദേവിദാനം കോമളാഗാത്രിയായ മായാസീതയെ തത്ര പർണശാലയിലാക്കി വഗ്നിമണ്ഡലത്തിങ്കൽ ചിന്നിരുന്നിതോ മഹാവിഷ്ണുമായയുമപ്പോൾ. മാരീച നിഗ്രഹം. മായാനിർമ്മിതമായ കാനനമൃഗം കണ്ടു മായാസീതയും രാമചന്ദ്രനോടരുൾ ചെയ്താൽ ഭർത്താവേ കണ്ടീലയോ കനകമയമായ മൃഗമെത്രയും ചിത്തം രത്നഭൂഷിതമിതം പേടിയില്ലിതിനോതുമെത്രയോ വടുത്തു വന്നിടുന്നു മെരുക്കമുണ്ടെന്നെത്രയുമെന്നു തോന്നും കളിപ്പാനതിസുഖമുണ്ടിതോ നമുക്കിങ്ങു വിളിച്ചിടുക വരുമെന്നു തോന്നുന്നു നൂനം പിടിച്ചുകൊണ്ടിങ്ങു പോന്നിടുക വൈകിടാതെ മടിച്ചിടരുതേതും ഭർത്താവേ ജഗൽപതേ. മൈഥിലി വാക്യം കേട്ടു രാഘവനരുൾ ചെയ്തു സോദരൻ തന്നോടു നീ കാത്തുകൊ